ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് അധ്യായം 15. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം, അധ്യായം 15. സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. അപ്പൊ ആത്മചോദിതമായ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആത്മചോദിതം എന്ന് പറഞ്ഞാല് സ്വന്തം മനസ്സുകൊണ്ട് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളതാണ് സേവനം. അല്ലെ? നിർബന്ധമില്ലാതെ ചെയ്യുന്നത്, നമ്മള് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ചെയ്യുന്നത്, ആത്മചോദിതമായിട്ട് വരുന്നത്. അതാണ് പറയുന്നത് ആത്മചോദിതമായ ഭക്തി സേവനം. അപ്പൊ അതിന് മുന്നത്തെ അധ്യായം ഭക്തിപരമായ യോഗ്യതയെ കുറിച്ചായിരുന്നു നമ്മൾ 2 അധ്യായത്തിൽ നമ്മൾ കണ്ടത് അല്ലെ. 13, 14 നമ്മൾ അത് കണ്ടത്. 15ാമത്തെ അധ്യായം സ്വാത്മചോദിതമായ ഭക്തിയുത സേവനം. പ്രഭു തിരിച്ചെത്തിയോ പ്രഭു? ഞാന് എത്തിയിട്ട് 2 ദിവസമായി. ഇന്നലെ ഗുരുവായൂർ പോയി, മിനിഞ്ഞാന്നും ഗുരുവായൂർ പോയി. ഏകാദശികളൊക്കെ തുടങ്ങിയിരിക്കല്ലേ. അതുകൊണ്ടാ കാണഞ്ഞത് അല്ലേ. അതാണ് ആത്മചോദിതമായ ഭക്തിയുത സേവനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അപ്പൊ അതില് ഫസ്റ്റ് നമ്മള് എന്താ പറഞ്ഞ രാഗാനുഗ ഭക്തി. രാഗാനുഗ ഭക്തി ഓർമ്മയുണ്ടോ? രാഗാനുഗം എന്ന് വെച്ചാൽ എന്താണ്? പ്രജവാസികളുടെ പാത പിന്തുടരുന്നത് അല്ലെ. പ്രജവാസികളുടെ പാത പിന്തുടരുന്ന അധ്യായം 2 പറയുന്നുണ്ടായിരുന്നു നമ്മള്. വൃന്ദാവനത്തിൽ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനത്തിന് ഉത്തമ ഉദാഹരണങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. അവർക്ക് കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തിന് രാഗാനുഗം എന്ന് പറയും. അപ്പൊ വൃന്ദാവനത്തില് കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിലാണ് ഏത് കാണുന്നത്? ഈ സ്വാത്മചോദിതമായ ഭക്തിയുടെ സേവനം കാണാൻ സാധിക്കുന്നത്. അതിന് ഉദാഹരണം അവരാണ്. അവർക്ക് കൃഷ്ണനുമായുള്ള ഈ ബന്ധത്തിനാണ് എന്ത് പറയുന്നത്? രാഗാനുഗം എന്ന് പറയുന്നത്. ഇവർക്ക് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഒന്നും പഠിക്കേണ്ടതില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്താണ്? ഈ വൃന്ദാവനത്തിലുള്ളവർക്ക്, ഭഗവാന് ചുറ്റുമുള്ളവർക്ക് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് ഒന്നും പഠിക്കേണ്ട ആവശ്യമില്ല. എല്ലാവിധ നിയാമക തത്വങ്ങളിലും അവർ സമ്പൂർണരാണ്. ഭഗവത് പ്രേമത്തിൽ അടിയുറച്ച ഭക്തിയുടെ സേവനം ഇവർ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഉദാഹരണത്തിന് കൃഷ്ണനുമൊത്ത് കളിയാടാൻ ഈ ഇടയ കുട്ടികൾക്ക് തപോനുഷ്ഠാനങ്ങൾ വഴിയോ യോഗ സാധനങ്ങളിലൂടെയോ ഒന്നും വിശേഷിച്ച് അഭ്യസിക്കേണ്ടതില്ല. അപ്പോ ഈ ഭക്തിയുത സേവനം, സ്വാത്മചോദിതമായ ഭക്തിയുത സേവനത്തെ കുറിച്ച് പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഭക്തിയുത സേവനത്തെ കുറിച്ച് വൃന്ദാവനവാസികൾക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല? അവർക്ക് അതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. അവരെല്ലാത്തിലും എങ്ങനെയാണ്? സമ്പൂർണരായിട്ടുള്ളവരാണ് അവര് ഭഗവാന്റെ പ്രേമത്തില് അടിയുറച്ച് ആ ഭക്തിയുടെ സേവനം നേടിക്കഴിഞ്ഞവരാണ് ആര്? ഈ വൃന്ദാവനവാസികൾ എല്ലാവരും തന്നെ. അതുകൊണ്ട് തന്നെ അവർക്ക് ഇപ്പൊ എന്താ പറയാ, വൃന്ദാവനത്തിലെ കുട്ടികൾക്ക് ഭഗവാനുമൊത്ത് കളിക്കണമെങ്കിൽ തപാനുഷ്ഠാനങ്ങളോ യോഗ സാധനങ്ങളോ ഇതൊന്നും വിശേഷിച്ച് അഭ്യസിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല. അവര് ഓൾറെഡി ഇതൊക്കെ നേടിക്കഴിഞ്ഞവരാണ്. ഭക്തിയുടെ സേവനം വഴി ഇവരെല്ലാം നേടിക്കഴിഞ്ഞവരാണ് എവിടെ വന്നിരിക്കുന്നത്? വൃന്ദാവനവാസികളായിട്ട് വന്നിരിക്കുന്നതും ഭഗവാന്റെ ചുറ്റിലും ഉള്ളവരും. അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ചൊന്നും അഭ്യസിക്കേണ്ട ആവശ്യം ഇല്ല. നിയാമക തത്വങ്ങളുടെ എല്ലാ പരീക്ഷകളും പൂർവ്വജന്മത്തിൽ ഇവർ ജയിച്ചു കഴിഞ്ഞു. അതിന്റെ ഫലമായി കൃഷ്ണന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ എന്ന നിലയിലേക്ക് അവർ ഉയർത്തപ്പെട്ടു കഴിഞ്ഞു. അവരുടെ പരാപേക്ഷ കൂടാതെയുള്ള ഈ മനോഭാവത്തെയാണ് രാഗാനുഗം എന്ന് പറയുന്നത്. അപ്പൊ ഇവര് എന്തുകൊണ്ടാണ് ഈ ജന്മത്തിലല്ല, കഴിഞ്ഞ ജന്മത്തിലെ തന്നെ അവര് ഇത് ക്വാളിഫൈഡ് ആയിട്ട് ഇരിക്കുന്നവരാണ് അവര് അല്ലെ.
കഴിഞ്ഞ ജന്മത്തിലെ തന്നെ അവര് അതിനുള്ള പരീക്ഷ ഒക്കെ എഴുതി പാസ്സായിട്ടിരിക്കുന്നവരാണത്. അതുകൊണ്ട് തന്നെ വൃന്ദാവനത്തില് പിന്നെ ജന്മം എടുത്തപ്പോ അവർക്ക് എന്താണ് ഭഗവാന്റെ അടുത്ത സുഹൃത്തുക്കളായിട്ട് ഉയരാനായിട്ട് അവർക്ക് കഴിഞ്ഞു. ഈ മനോഭാവത്തെ അപ്പൊ അവര് ചെയ്യുന്നത് എന്താണ്, അവരുടെ സ്വാത്മചോദിതമായിട്ട് അവർ ചെയ്യുന്നതാണ്. അപ്പൊ അവരുടെ ആ മനോഭാവത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്, രാഗാനുഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് ശ്രീ രൂപഗോസ്വാമി രാഗാനുഗ ഭക്തിയെ നിർവചിച്ചിട്ടുള്ളത്. ഇത്തരം ഭക്തിയുടെ സേവനത്തെ രണ്ടായിട്ട് വിഭജിക്കാം. ഇപ്പൊ ഇവിടെ എന്താ പറയുന്നത്, സ്നേഹത്തിന് വേണ്ടിയുള്ള തീവ്രമായ അഭിവാഞ്ചയോടെ, നമുക്ക് സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായിട്ടുള്ള അഭിവാഞ്ചയോടെ ആഗ്രഹത്തോടെ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോഴുള്ള, അപ്പൊ എന്തെങ്കിലും ആഗ്രഹത്തോടെ നമ്മൾ എന്താണ് ആഗ്രഹത്തോടെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പൂർണ്ണമായിട്ട് നമ്മൾ ചിന്തയിൽ മുഴുകിയിരിക്കുക. ആ കാര്യം നടക്കാൻ വേണ്ടി നമ്മൾ മുഴുകിയിരിക്കുമ്പോൾ ആത്മചോദിതമായ ആകർഷണമായിട്ടാണ് ശ്രീ രൂപഗോസ്വാമി രാഗാനുഗ ഭക്തിയെ നിർവചിച്ചിരിക്കുന്നത്. ഇപ്പോ സ്നേഹത്തിന് വേണ്ടിയിട്ടുള്ള തീവ്രമായ ആഗ്രഹത്തോടെ നമ്മൾ എന്തിനെങ്കിലും വേണ്ടിയുള്ള പൂർണ്ണമായ ചിന്തയിൽ മുഴുകിയിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആത്മചോദിതമായിട്ടുള്ള ആകർഷണം, അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് ഉണ്ടാകുന്ന നമുക്കൊരു ആകർഷണം ഉണ്ടാവുക, നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ വരുന്നുണ്ടാവും. അതിനെയാണ് രൂപഗോസ്വാമി എന്ത് പറയുന്നത്, രാഗാനുഗ ഭക്തി എന്ന് നിർവചിച്ചിരിക്കുന്നത്. ഇതിനെ രണ്ടായിട്ട് പറയാം. എന്തൊക്കെയാണത്? ഒന്ന് ഭോഗപരമായ ആകർഷണം, മറ്റേത് ബന്ധുത. അതിന് പറയുന്നത് ഒന്നാമത്തേത് നാരദ മുനി യുധിഷ്ഠിരനോട് പറയുന്നതാണ്. ഭാഗവതം 7-ാം സ്കന്ധം 1-ാം അധ്യായം 30-ാം ശ്ലോകത്തില്, രാജൻ, ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട്. ഇപ്പൊ ഒന്നാമത്തെ ഇത് പറഞ്ഞതാണ്, ഒന്ന് ഭോഗപരമായിട്ടുള്ള ആകർഷണം അല്ലെ. ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാനോടുള്ള ഇന്ദ്രിയം, ആദ്യം ഐന്ദ്രിയമായ സുഖഭോഗ കാംക്ഷ, ഇന്ദ്രിയ കാംക്ഷ, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, ഭഗവാനുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം, ഈ കാരണങ്ങൾ കൊണ്ട് ഭഗവാനോട് ആകൃഷ്ടരാകുന്ന ഭക്തരുണ്ട്. അപ്പൊ നമ്മുടെ ഇന്ദ്രിയ ആഗ്രഹത്തിന്, സുഖഭോഗ കാംക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാനോടുള്ള അസൂയ കാരണം, ഭഗവാനിലുള്ള ഭയം കാരണം, ഭഗവാനോടുള്ള ബന്ധപ്പെടാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാരുണ്ട്. അതാണ് ഭോഗപരമായിട്ടുള്ള ആകർഷണം എന്ന് പറഞ്ഞാല്. ഇത് നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു കൊടുക്കുന്നതാണ് ഭാഗവതത്തിലെ ശ്ലോകം. ഒടുക്കം ഈ ആകർഷണങ്ങളെല്ലാം എല്ലാത്തരം ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായി ആരാധകരിൽ ക്രമേണ ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധ ഭക്തർ ആത്യന്തികമായ ജീവിത ലക്ഷ്യം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ അത് എന്തായിട്ട് മാറും, പിന്നെ ഈ ആകർഷണങ്ങളെല്ലാം എല്ലാ തരത്തിലുള്ള ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തമായിട്ട് ക്രമേണ അതെന്തായിട്ട് മാറാണ്, ലക്ഷ്യം കൈവരിക്കാനായിട്ട് സാധിക്കാണ്. ആത്മീയ സ്നേഹം വികസിച്ച് ശുദ്ധ ഭക്തർ ആത്യന്തികമായ ജീവിത ലക്ഷ്യം കൈവരിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം നമ്മൾ തന്നെ നമ്മുടെ ഐന്ദ്രികമായ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് നമുക്കത് വരുന്നത്. പക്ഷെ പിന്നീട് അത് എന്തായിട്ട് മാറാണ്, ഭൗതികമായ മാലിന്യങ്ങളിൽ നിന്നെല്ലാം മുക്തമായിട്ട് ശുദ്ധ ഭക്തർ ആത്യന്തികമായ ജീവിത ലക്ഷ്യം കൈവരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ് ഒന്നാമത്തത് പറഞ്ഞത്. ഇനി പറഞ്ഞ ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങള്. ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങള്, ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മചോദിതമായ പ്രേമത്തിന് ഉദാഹരണമാണ് ഗോപികമാരുടെ പ്രേമം. ഗോപികമാർ യുവതികളാണ്, കൃഷ്ണൻ ബാലനും. അപ്പൊ ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മചോദിത പ്രേമത്തിന് ഉദാഹരണമാണ് ആര്, ഗോപികമാരുടെ പ്രേമം എന്ന് പറയുന്നത്. ഗോപികമാര് യുവതികളാണ് അല്ലെ, അവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, അങ്ങനെ വലിയവരാണ് അവര്. കൃഷ്ണനാണെങ്കിലോ ബാലനാണ്. ഉപരിതലത്തിൽ ഇവർ തമ്മിലുള്ള സ്നേഹം ലൈംഗികമാണെന്ന് തോന്നാം. കംസൻ കൃഷ്ണനിൽ ആകൃഷ്ടനായത് ഭയം കൊണ്ടാണ്. സഹോദരിയായ ദേവകിയുടെ പുത്രൻ തന്നെ വധിക്കുമെന്ന് അശരീരി ഉണ്ടായതിനാൽ കംസൻ കൃഷ്ണനെ ഭയപ്പെട്ടിരുന്നു. അപ്പോ കംസൻ കൃഷ്ണനിൽ ആകൃഷ്ടനായത് എങ്ങനെയാണ്, കംസനും എല്ലാ സമയവും ഭഗവാനെ കുറിച്ച് ചിന്തിച്ചിരുന്നു. എങ്ങനെ, ഭയം കൊണ്ട് അല്ലെ. അതേപോലെ തന്നെ പിന്നാരാണ്, ഗോപികമാർക്കും ഭഗവാനോട് എന്താണ്, സ്നേഹമായിരുന്നു, വാത്സല്യമായിരുന്നു, ആ സ്നേഹം ഉണ്ടായിരുന്നു. കൃഷ്ണൻ ബാലനായിരുന്നു. ഉപരിതലത്തില് നമുക്ക് തോന്നുന്ന എന്താണ്, സ്നേഹം, അവരുടെ സ്നേഹം ലൈംഗികമാണെന്ന് തോന്നാം. പക്ഷെ ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള സ്നേഹം വേറെ രീതിയിലാണ്. അതേപോലെ തന്നെയാണ് കംസനും
കൃഷ്ണനും തമ്മിലുള്ളത്. കാരണം കംസൻ ഭഗവാനെ ഭയം കൊണ്ടാണ് എപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. കാരണം എന്തുകൊണ്ടാണ്? കംസനെ വധിക്കുമെന്നുള്ളൊരു ഭയം അശരീരി കേട്ടതുകൊണ്ട്, ആ ഭയം ഉണ്ടായത് കൊണ്ട്. ശിശുപാലൻ കൃഷ്ണനോട് അസൂയായിരുന്നു. ശിശുപാലനാണെങ്കിലോ അസൂയായിരുന്നു. യദുവിന്റെ അനന്തരഗാമികൾ ബന്ധുത്വത്തിന്റെ പേരിൽ കൃഷ്ണനെ സദാ ചിന്തിച്ചിരുന്നു. ഇപ്പൊ പറഞ്ഞതൊക്കെ സ്വാത്മചോദിതമായ ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. അപ്പൊ ഇവിടെ ശിശുപാലൻ ഭഗവാനെ എന്താണ് അസൂയ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ യദുവിന്റെ അനന്തരഗാമികള് ബന്ധുത്വത്തിന്റെ പേരിലും കൃഷ്ണനെ സദാ ചിന്തിച്ചിരുന്നു. അപ്പൊ ഇതൊക്കെ എന്താണ്? ആത്മചോദിതമായ ആകർഷണത്തിന്റെ വിവിധ രൂപങ്ങളാണ്. ഇവരൊക്കെ ജീവിതത്തിന്റെ അഭിഷ്ട ലക്ഷ്യങ്ങൾ നേടുകയും ചെയ്തു. അപ്പൊ ഇവരൊക്കെ അഭിഷ്ട ലക്ഷ്യങ്ങൾ നേടി, പക്ഷെ പല പല തരത്തില് പല പല രീതിയിലാണ് ഇതൊക്കെ നടക്കുന്നത്. ഗോപികൾക്ക് കൃഷ്ണന്റെ നേരെയുണ്ടായ ആകർഷണവും യദുക്കൾക്ക് അദ്ദേഹത്തിനോടുണ്ടായ സ്നേഹവും സ്വാത്മചോദിതം അഥവാ രാഗാനുഗമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഇതില് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്കറിയാം, ഗോപികൾക്ക് കൃഷ്ണനോട് ഉണ്ടായിരുന്നത് എന്താണ്? പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ആകർഷണമായിരുന്നു അല്ലെ. അതായത് പോസിറ്റീവ് എന്ന് പറഞ്ഞ എന്താണ്? ശത്രുഭാവമല്ല ഉണ്ടായിരുന്ന, സ്നേഹഭാവത്തോടുള്ള ഒരു ആകർഷണമാണ് ഉണ്ടായിരുന്നത്. യദുക്കൾക്ക് ഉണ്ടായിരുന്നതോ? യദുക്കൾക്ക് ഉണ്ടായിരുന്നതും സ്നേഹപൂർവമായിട്ടുള്ള ഒരു ആകർഷണമാണ്, സ്നേഹമായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹത്തോടുണ്ടായിരുന്ന സ്നേഹവും അതൊക്കെ എന്താണ്? സ്വാത്മചോദിതമായിട്ടുള്ളത് അഥവാ രാഗാനുഗമായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ കംസന് ഭഗവാനോട് ഉണ്ടായിരുന്ന എന്താണ്? ഭയത്തിന്റെ അടിസ്ഥാനത്തിലുള്ളതും ശിശുപാലന് അസൂയ കാരണം കൊണ്ടും തോന്നിയ ആകർഷണം ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ കംസനും ശിശുപാലനും ഭഗവാനോട് ആകർഷണം ഉണ്ടായിരുന്നത് എന്തുകൊണ്ടാണ്? ശിശുപാലന് അസൂയ കാരണം കൊണ്ടും കംസന് ഭയം കാരണം കൊണ്ടും. അപ്പൊ അത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല, ഭക്തിയുടെ സേവനമായിട്ട് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അവരുടെ മനോഭാവം അതിന് അനുകൂലമല്ല. അനുകൂലമായ മനോഭാവത്തിൽ മാത്രമേ ഭക്തിയുടെ സേവനം നടത്താവൂ. അപ്പൊ അത് അവരുടെ മനോഭാവം എങ്ങനെയല്ല? അനുകൂലമല്ല. അനുകൂലമായ രീതിയിലായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. ഭഗവാൻ അനുകൂലമായ രീതിയിലായിരിക്കണം ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത്. അനുകൂലമായ മനോഭാവത്തിൽ മാത്രമേ ഭക്തിയുടെ സേവനം നടത്താവൂ. അതിനാൽ രൂപഗോസ്വാമിയുടെ അഭിപ്രായത്തിൽ ഇത്തരം ആകർഷണങ്ങൾ ഭക്തിയുടെ സേവനത്തിൻ്റെതാണെന്ന് കരുതുവാൻ വയ്യ. അപ്പോ അതുകൊണ്ട് തന്നെ രൂപഗോസ്വാമി എന്താ പറയുന്നത്? ഇത്തരത്തിലുള്ള ആകർഷണങ്ങളൊന്നും ഭക്തിയുടെ സേവനത്തിൻ്റെതാണെന്ന് കരുതാനായിട്ട് പറ്റില്ല. യദുക്കളുടെ വാത്സല്യം അദ്ദേഹം അപഗ്രഥിക്കുന്നുണ്ട്. സൗഹൃദത്തിന്റെ വിധാനത്തിലാണെങ്കിൽ അത് സ്വാത്മചോദിതമായ സ്നേഹമാണ്. നിയാമക തത്വങ്ങളുടെ വിധാനത്തിലാണെങ്കിൽ സ്നേഹമാണെന്ന് പറയില്ല. ഇപ്പൊ യദുക്കളുടെ എന്താണ് പറഞ്ഞത്? യദുക്കളുടെ വാത്സല്യവും അദ്ദേഹം അപഗ്രഥിച്ച് നോക്കുന്നുണ്ട്. അപ്പൊ സൗഹൃദത്തിന്റെ വിധാനത്തിലാണെങ്കിൽ എന്താണ്? അത് സ്വാത്മചോദിതമായിട്ടുള്ള സ്നേഹമാണ് ഭഗവാനോട് യദുക്കൾക്കുള്ളത്. പക്ഷെ നിയാമക തത്വങ്ങളുടെ വിധാനത്തിലാണെങ്കിൽ അതെന്തല്ല, അത്തരത്തിലുള്ളതാണെന്ന് പറയാനായിട്ട് സാധിക്കില്ല. ഗോപികളും കംസനും ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാൻ അല്പം ബുദ്ധിമുട്ടാകും. ഗോപികളും കംസനൊക്കെ ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാനായിട്ട് ബുദ്ധിമുട്ടാകും. കാരണം കംസന്റെയും ശിശുപാലന്റെയും മനോഭാവങ്ങൾ ഗോപികളുടെ മനോഭാവത്തിൽ നിന്ന് വിഭിന്നമായിരുന്നതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിനെല്ലാം ഭഗവാനാണ് കേന്ദ്രബിന്ദു. അപ്പോ എന്താ പറഞ്ഞ? ഗോപികമാരുടെ സ്നേഹം നമ്മൾ പറഞ്ഞു ഏതാണ്? രാഗാനുഗ ഭക്തി അല്ലെ. നമുക്കറിയാം പ്രേമഭക്തിയിലുള്ളതാണ് അവരുടെയൊക്കെ സ്നേഹം എന്ന് പറയുന്നത്, ഭഗവാനോടുള്ള മനോഭാവം. അതായത് പോസിറ്റീവ് ആയിട്ടുള്ളതാണ്. പക്ഷെ ശിശുപാലന്റെയും കംസന്റെയും മനോഭാവം എങ്ങനെയാണ്? ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. വേറൊരു രീതിയിലാണ് അവരുടെ വരുന്നതിൽ. അവർക്ക് ഭയം കൊണ്ട് അല്ലെങ്കിൽ അസൂയ കൊണ്ട് ഉള്ള ഒരു ഭാവത്തിലാണ് അവര് ഭഗവാനെ ഓർക്കുന്നത് എപ്പോഴും. അതുകൊണ്ട് തന്നെ നമുക്ക് വിഭിന്നമായിരുന്നതിനാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാക്കാം. രണ്ടുപേരുടെ മനോഭാവം രണ്ടു തരത്തിലാണ്. ഈ രണ്ടു പേർക്കും എന്താണ് പറഞ്ഞത്? ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയുന്നത് മനസ്സിലാക്കാനായിട്ട് അല്പം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും. രണ്ടുപേർക്കും ലക്ഷ്യം നേടാൻ സാധിച്ചു എന്ന് പറയുന്നുണ്ടല്ലേ നമ്മള്. അപ്പൊ അത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? അപ്പൊ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും മനസ്സിലാക്കാൻ. രണ്ടിന്റെ കേന്ദ്രബിന്ദു ഭഗവാനാണ്. ഈ രണ്ടു പേർക്കും ലക്ഷ്യം നേടാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ നമുക്കതൊരു വിഷമായിരിക്കും, ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഗോപികമാര് ഭഗവാനോട് പ്രേമഭക്തിയിലാണ്. പക്ഷെ കംസനും ശിശുപാലനും എങ്ങനെയാണ്? ആ മനോഭാവം അവരുടെ വേറെയാണ്. അപ്പൊ എങ്ങനെയാണ് രണ്ടു പേർക്കും ഒരേ ലക്ഷ്യം നേടിയെന്ന് പറയാനായിട്ട് മനസ്സിലാക്കുക എന്നാണ് പറയുന്നത്. നമുക്കറിയാലോ അല്ലെ, അത് നമ്മള് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം എന്താണ് വരുന്നത്? അല്ല, കംസനും ശിശുപാലനൊക്കെ ഭയം കൊണ്ട് കൃഷ്ണനെ ഭജിക്കുന്നതല്ലേ? അതെ.
കൃഷ്ണനെ ഭജിക്കുന്നില്ല, കൃഷ്ണനെ ഓർക്കാണ്, ശരിയാ. പക്ഷെ അതെ, മനസ്സുകൊണ്ട് ഓർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ അത് വ്യത്യസ്തമല്ലേ. മറ്റേതെന്ന് പറഞ്ഞാൽ ആത്മാർത്ഥമായ രീതിയിലുള്ളതാണ് കൃഷ്ണനോടുള്ളതായ പ്രേമം. പക്ഷെ ഒരേ ലക്ഷ്യം നേടി എന്ന് പറയുമ്പോ അവിടെ എന്താണ് അർത്ഥാക്കുന്നത്? അത് ശരിയായ രീതിയല്ല. ലക്ഷ്യം എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ട്, അത് പൂർണ്ണമായി നേടി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അതായത് അവര് എങ്ങനെയാ പോകുന്നത്? അപ്പൊ ഭഗവാനെ പ്രാപിക്കാനായിട്ട് രണ്ടു കൂട്ടർക്ക് സാധിച്ചു എന്നാണല്ലോ അതിന്റെ അർത്ഥം വരുന്നത്. അപ്പൊ അതിലെങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഗോപികമാർക്ക് അവര് ആര്യാര് ഭഗവാന്റെ നമുക്കറിയാം 3 ഭാവത്തില് പരമസത്യത്തെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും അല്ലെ? 3 ഭാവത്തില് ഏതൊക്കെയാണ്? ബ്രഹ്മം, പരമാത്മ, ഭഗവാൻ. അതേ അടുത്തിൽ വരുന്നുണ്ടത് പറയുമ്പോ. അപ്പൊ ഈ എല്ലാ ഭക്തരും ആത്മീയ ലോകത്തിലേക്ക് ഉയർത്തപ്പെട്ടവരാണ്. എല്ലാവരും ആത്മീയ ലോകത്തിലേക്ക് എല്ലാവരും ഉയർത്തപ്പെട്ടു. കംസനും ശിശുപാലനും ഗോപികമാരും എല്ലാവരും എവിടേക്ക് എത്തി? ആത്മീയ ലോകത്തിലേക്ക് എത്തി. എന്നാൽ ഈ 2 വിഭാഗം ആൾക്കാരും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണ് പറയുന്നത്? ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും ഒന്ന് തന്നെയാണെങ്കിലും കംസനെയും ശിശുപാലനെയും പോലുള്ള ഭക്തന്മാർക്ക് പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ഇപ്പൊ എന്താണ് പറഞ്ഞത്? ബ്രഹ്മവും പരമാത്മാവും ഭഗവാനും നമ്മൾ പരമസത്യത്തിന്റെ 3 ഭാവങ്ങളാണ്. പക്ഷെ കംസനെ പോലെ അല്ലെങ്കിൽ ശിശുപാലനെ പോലുള്ളവർക്ക് എന്ത് സാധിക്കില്ല? പരമാത്മാവിനെയോ ഭഗവാനെയോ സാക്ഷാത്കരിക്കാനാവില്ല. ബ്രഹ്മദീപ്തി വരെ അവർക്ക് പ്രാപിക്കാനാവൂ. അതാണ് വ്യത്യാസം പറയുന്നത്. വ്യതിരേകം എന്താണ്? അപ്പോ ബ്രഹ്മസാക്ഷാത്കാരത്തിൽ മാത്രമേ ആർക്ക് പോകാൻ സാധിക്കുള്ളൂ? കംസനും ശിശുപാലനും ഒക്കെ പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ ഇവര് അസുരന്മാരാണ്. അവര് ഭഗവാനെ നെഗറ്റീവായിട്ട് ആരാധിക്കുന്നവരാണ്, അല്ലെ? നെഗറ്റീവ് ചിന്താഗതിയാണ്, പോസിറ്റീവ് അല്ല അവര്. അതായത് ഭഗവാൻ അനുകൂലമായിട്ട് എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പൊ അവർക്ക് എവിടെ വരെ പറ്റുള്ളൂ പോവാനായിട്ട്? അവർക്ക് ബ്രഹ്മത്തില് ഭഗവാന്റെ ആ പ്രകാശത്തെ മാത്രമേ അവർക്ക് അറിയാൻ സാധിക്കുന്നുള്ളൂ. പരമാത്മാവിനെ കുറിച്ചോ ഭഗവാനെ കുറിച്ചോ അവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. മനസ്സിലായല്ലോ വ്യത്യാസം? പക്ഷെ ഗോപികമാർക്കാണെങ്കിലോ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ഭക്തന്മാർക്ക്, പ്രേമഭക്തിയോടെ ഭഗവാൻ ആരാധിക്കുന്നവർക്ക്, അതുപോലെ തന്നെ എല്ലാ ഭക്തന്മാർക്കും എന്ത് സാധിക്കും? പരമാത്മാവിലും ഭഗവാനിലും സാക്ഷാത്കാരം നേടാൻ സാധിക്കും. പക്ഷെ ഭഗവാൻ അനുകൂലമല്ലാതെ ഭഗവത് സേവനം ചെയ്യുന്നവർ, ഭഗവാനെ ഓർക്കുന്നവർക്ക് എന്തിനേ പറ്റുള്ളൂ? ഭഗവാന്റെ ബ്രഹ്മത്തിൽ ലയിക്കാനേ സാധിക്കുന്നുള്ളൂ. ആ വ്യത്യാസം അവിടെയാണ്. കംസനും ശിശുപാലനും പരമസത്യം പ്രാപിച്ചു. പക്ഷെ അവർ ഗോലോക വൃന്ദാവന ധാമത്തിൽ പ്രവേശനം ലഭിച്ചില്ല. പക്ഷെ അവർക്ക് എവിടെ പ്രവേശനം കിട്ടില്ല? വൃന്ദാവനത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനം കിട്ടില്ല. നിർവ്യക്തികവാദികളും ദൈവവിരോധികളും ഈശ്വരങ്കലേക്ക് ആകർഷിക്കപ്പെട്ടത് കൊണ്ട് അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുന്നു. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അഥവാ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശിക്കാൻ അനുവാദമില്ല. രാജ്യത്ത് പ്രവേശിക്കുന്നതും രാജകൊട്ടാരത്തിൽ കടക്കുന്നതും രണ്ടും രണ്ടാണ്. അപ്പൊ കംസനും ശിശുപാലനും എന്താണ്? പരമസത്യം പ്രാപിക്കാൻ സാധിച്ചു. പക്ഷെ അവർക്ക് എവിടേക്ക് കടക്കാൻ സാധിച്ചില്ല? ഗോലോക വൃന്ദാവനത്തിലേക്ക് പ്രവേശനം സാധിച്ചില്ല. നിർവ്യക്തികവാദികള്, ഈശ്വര വിരോധികള്, അവര് എങ്ങനെയാണ് പറഞ്ഞത്? ദൈവരാജ്യത്തിൽ പ്രവേശനം അവർക്ക് ലഭിക്കും. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിലോ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലോ പ്രവേശനം ലഭിക്കില്ല. എങ്ങനെയാണ് ഉദാഹരണം പറയുന്നത്? ഒരു രാജ്യത്ത് പ്രവേശിക്കുന്നതും ആ രാജ്യത്തിന്റെ കൊട്ടാരത്തിൽ പ്രവേശിക്കുന്നതും രണ്ടും രണ്ടാണ്, അല്ലെ? രാജ്യത്ത് കടക്കാന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൽ കടന്നു, അത്രേ ഉള്ളൂ. ബാക്കിയൊന്നും നമുക്ക് ആ രാജ്യത്തിലെ കാര്യങ്ങളൊന്നും മനസ്സിലാവില്ല. പക്ഷെ കൊട്ടാരത്തിൽ എത്തുമ്പോൾ നമുക്ക് എല്ലാതും അറിയാനായിട്ട് സാധിക്കും, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. അപ്പൊ അതാണ് വ്യത്യാസം. രാജ്യത്തിൽ കടക്കുന്നതും കൊട്ടാരത്തിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവർക്കും പിന്നെ ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കുന്ന തമ്മിലുള്ള വ്യത്യാസം. ഇനി നിർവ്യക്തിവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ. നിർവ്യക്തികവാദികളുടെയും വ്യക്തിവാദികളുടെയും വ്യത്യസ്തമായ നേട്ടങ്ങളെ വിവരിക്കുകയാണ് ശ്രീല രൂപഗോസ്വാമി. പൊതുവെ പറഞ്ഞാൽ നിർവ്യക്തികവാദികൾക്കും ദൈവവിരോധികൾക്കും നിർവ്യക്തിക ബ്രഹ്മം വരെയെ പ്രവേശനം ലഭിക്കൂ. അപ്പൊ നിർവ്യക്തിവാദികൾക്കും ദൈവവിരോധികൾക്കും എവിടം വരെ പോകാൻ പറ്റുള്ളൂ? ബ്രഹ്മം വരെയെ പ്രവേശനം ലഭിക്കുന്നുള്ളൂ. അതും ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ മാത്രം. അതും എങ്ങനെയാണ്? പൂർണ്ണത പ്രാപിച്ചു കഴിഞ്ഞാൽ മാത്രം. നിർവ്യക്തികവാദികൾ ഒരർത്ഥത്തിൽ ദൈവവിരോധികൾ തന്നെയാണ്. കാരണം ഭഗവാന്റെ ബദ്ധ ശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക ദീപ്തി വരെയെ പ്രാപിക്കാനാവും. അപ്പൊ നിർവ്യക്തികവാദികൾ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ എങ്ങനെയാണ്? ദൈവവിരോധികളാണ് നിർവ്യക്തികവാദികൾ. കാരണം ഈ ഭഗവാൻ ഒരു വ്യക്തിയല്ല എന്ന് പറയുന്നവരും ഭഗവാന്റെ ശത്രുക്കളും എവിടേക്ക് തന്നെയാണ് പോകുന്നത്?
ബ്രഹ്മജ്യോതിയിൽ തന്നെയാണ് പോകുന്നത്. അപ്പൊ ഭഗവാന്റെ ബദ്ധ ശത്രുക്കള്, അതായത് കംസനും ഈ പറഞ്ഞ ശിശുപാലനെ പോലുള്ളവരൊക്കെ, അസുരന്മാര് കുറെ ഉണ്ട് അല്ലെ, അവരും അതേപോലെ തന്നെ ഇപ്പൊ ഭഗവാന്റെ കൈകൊണ്ട് മരണപ്പെടുന്ന കുറെ അസുരന്മാരുണ്ട്. അവരൊക്കെ എവിടേക്കാ പോണത്? ഭഗവാന്റെ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്. അപ്പൊ അവരും പിന്നെ നിർവ്യക്തികവാദികള്, ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരും എവിടേക്കാ പോകുന്നത്? ബ്രഹ്മത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ എന്താ പറയുന്നത്? നിർവ്യക്തികവാദികളും ആര് തന്നെയാണ്? ഒരർത്ഥത്തില് ദൈവവിരോധികൾ തന്നെയാണെന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന്റെ ശത്രുക്കളും ദൈവവിരോധികള് നിർവ്യക്തികവാദികളും എവിടേക്ക് തന്നെയാണ് പോകുന്നത്? ഭഗവാന്റെ ബ്രഹ്മത്തിലേക്കാണ് ലയിക്കുന്നത്. അപ്പോൾ അവരിരുവരും ഒരേ വിഭാഗത്തിൽ പെടുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ രണ്ടു കൂട്ടരും എന്തിലാണ്? ഒരേ വിഭാഗത്തില് പെടുന്നവരാണ്. ഭഗവാന്റെ അനന്യമായ സർവ്വ ഐശ്വര്യങ്ങളുടെ നേരെ അസഹിഷ്ണുത പുലർത്തുന്നവരാകയാൽ നിർവ്യക്തികവാദികൾ ഈശ്വര വിരോധികളാണ്. ഭഗവാന് തുല്യമാണ് ഞങ്ങൾ എന്ന് അവർ നടിക്കുന്നു. അവരെന്താ വിചാരിക്കുന്ന? നിർവ്യക്തിവാദികള് ഞങ്ങള് ഭഗവാന് തുല്യരാണെന്ന് നടിക്കുന്നവരാണ്. അസൂയയാണ് ഇതിന് കാരണം. ഇതിന്റെ കാരണം മെയിൻ ആയിട്ട് എന്താണ്? അസൂയ. നിർവ്യക്തികവാദികൾ ദൈവവിരോധികളാണെന്ന് ചൈതന്യ മഹാപ്രഭു പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭഗവാൻ കരുണാമയനാണ്. അതുകൊണ്ടാണ് ദൈവവിരോധികളുമായിട്ട് കൂടി ദൈവരാജ്യത്തിൽ കടക്കാനും നിർവ്യക്തികമായ ബ്രഹ്മജ്യോതിയിൽ കഴിയാനും അവരെ അനുവദിച്ചത്. അപ്പൊ ഭഗവാൻ എന്നാലും എങ്ങനെയാണ്? കാരുണ്യവാനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ നിർവ്യക്തികവാദികളും ദൈവവിരോധികളുമായിട്ട് കൂടി ഭഗവാൻ അവർക്ക് ഭഗവാന്റെ ദൈവ സാമ്രാജ്യത്തിലേക്ക് കടക്കാനും നിർവ്യക്തികമായിട്ടുള്ള ആ ബ്രഹ്മജ്യോതിയിൽ ലയിക്കാനുള്ള അവസരം അവർക്ക് അനുവദിച്ചു കൊടുത്തത്. ചിലപ്പോൾ നിർവ്യക്തിഗതവാദി ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തിസങ്കല്പത്തിലേക്ക് സ്വയം ഉയർത്തപ്പെട്ടു എന്ന് വരാം. ഭഗവത്ഗീത എങ്ങനെ പറയുന്നു? അനേക ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനിയായി തീരുന്നവൻ എന്നിൽ സ്വാത്മാർപ്പണം നടത്തുന്നു. ഇതിന്റെ ഫലമായി നിർവ്യക്തികവാദി വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. അവിടെ അർപ്പിതാത്മാവെന്ന നിലയിൽ അയാൾ ഭഗവത് സാരൂപ്യം പ്രാപിക്കുന്നു. അപ്പൊ ചിലപ്പോ നിർവ്യക്തികവാദികൾക്ക് എന്ത് സംഭവിക്കാം? ഈ ബ്രഹ്മത്തിൽ നിന്ന് എന്തിലേക്ക് മാറാം? അവർക്ക് വ്യക്തി സങ്കല്പത്തിലേക്ക് സ്വയം ഉയർത്തപ്പെട്ടത്. ഇപ്പൊ ഈ നമ്മള് ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർക്കൊരു ജന്മം എടുത്തു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഒക്കെ അറിയാനായിട്ടുള്ള അവസരം കിട്ടും. അപ്പൊ നിർവ്യക്തികവാദികൾ ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള ആ വ്യക്തി സങ്കല്പത്തിലേക്ക് സ്വയം ഉയർന്നു വരാം. അപ്പൊ അങ്ങനെ അനേകം ജന്മങ്ങൾക്ക് ശേഷം ജ്ഞാനിയായി തീരുന്നവൻ ഭഗവാനിൽ സ്വാത്മാർപ്പണം ചെയ്യുന്നു. ഇതിന്റെ ഫലമായിട്ട് ഈ നിർയുക്തവാദി വൈകുണ്ഠ ലോകത്തിലേക്ക് ഉയർത്തപ്പെടും. അവിടെ അർപ്പിതാത്മാവ് എന്ന നിലയിൽ അയാൾ ഭഗവത് സാരൂപ്യം പ്രാപിക്കുന്നു. അപ്പൊ അവർക്ക് അവിടെ ചെല്ലുമ്പോ എന്താണ്? ഭഗവാന്റെ ആ സാരൂപ്യം അവർക്ക് കിട്ടാണ് ചെയ്യുന്നത്. അർപ്പിതാത്മാവ് എന്ന നിലയിലുള്ള ഭഗവാന്റെ ആ സാരൂപ്യം അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ? ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, അനേകം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനിയായിട്ടുള്ള ഒരു വ്യക്തിക്കും എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? സ്വാത്മാർപ്പണം നടത്താനായിട്ട് സാധിക്കും. അപ്പൊ അതിന്റെ ഫലമായിട്ട് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാനും അവിടെ ഭഗവാന്റെ ആ സാരൂപ്യം പ്രാപിക്കാനായിട്ടും സാധിക്കും. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു: ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയുകയും ചെയ്യും. ഇപ്പൊ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്, ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയവരും ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാരും ജീവിതത്തിന്റെ ബ്രഹ്മസങ്കല്പത്തിൽ ലയിക്കുകയും ബ്രഹ്മജ്യോതിയുടെ ആത്മീയാകാശത്തിൽ ലയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇനി ഭഗവാന്റെ കൈകൊണ്ട്, ഭഗവാനെ കൊണ്ട് മരണപ്പെട്ട അസുരന്മാര്, ഭഗവാനാൽ ഹനിക്കപ്പെട്ട അസുരന്മാര്, പിന്നെ ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയിട്ടുള്ളവരും ജീവിതത്തിന്റെ ഭഗവാന്റെ ആ ബ്രഹ്മസങ്കല്പത്തിലേക്കും പിന്നെ ബ്രഹ്മജ്യോതിയുടെ ആത്മീയ ആകാശത്തിൽ കഴിയാനും അവർക്ക് സാധിക്കും. അവരൊക്കെ എവിടം വരെയാണ് എത്തുന്നത്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിസ് വരെയാണ് ഇവരൊക്കെ എത്തുന്നത്. ആത്മീയ ആകാശം ഭൗതിക ആകാശത്തിനപ്പുറത്താണ്. അപ്പൊ ഈ ആത്മീയ ആകാശം എന്ന് പറയുന്നത് എവിടെയാണ്? ഭൗതിക ആകാശം കഴിഞ്ഞിട്ടാണ് ആത്മീയ ആകാശം. ഭൗതിക ആകാശത്തിനപ്പുറത്ത് നിത്യമായ ഒരു ആകാശമുണ്ടെന്ന് ഭഗവത്ഗീതയും പറയുന്നു. അപ്പൊ ഭൗതിക ആകാശത്തിന് പുറത്ത് നിത്യമായിട്ടുള്ള ഒരു ആകാശമുണ്ട്. അതാണ് ആത്മീയ ആകാശങ്ങള്. ഭഗവാന്റെ ശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ഈ ബ്രഹ്മദീപ്തിയിൽ കടക്കാൻ അനുവാദമുണ്ട്. ഇപ്പൊ ഭഗവാന്റെ ശത്രുക്കൾക്കും അതുപോലെ തന്നെ ഈ നിർവ്യക്തികവാദികൾക്കൊക്കെ ഈ ബ്രഹ്മദീപ്തിയിൽ കടക്കാനുള്ള അനുവാദമുണ്ട്. അതേസമയം കൃഷ്ണഭക്തന്മാർക്ക് അതിനപ്പുറത്തുള്ള ആത്മീയ ലോകങ്ങളിലും പ്രവേശിക്കാം. അവർ ഭഗവാന്റെ
നേരിട്ടുള്ള സ്വാത്മചോദിതമായ സ്നേഹം വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇതിന് കാരണം. അവിടെ അവർ ഭഗവാനോടൊത്ത് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കുന്നു. അപ്പൊ ബ്രഹ്മദീപ്തിയിൽ കടക്കാനായിട്ട് ഭഗവാന്റെ പറയുന്ന ശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ഒക്കെ അനുവാദമുണ്ട്. അതേസമയം തന്നെ ഭഗവാന്റെ ഭക്തന്മാർക്ക് അതിനപ്പുറത്തുള്ള പരമാത്മാവിലേക്കും അതായത് ആത്മീയ ലോകങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ പരമാത്മാവായിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കും, ഒക്കെ ചെയ്യാൻ സാധിക്കും. ആത്മീയ ലോകങ്ങളിലേക്ക് കടക്കാം. അവർ ഭഗവാന്റെ നേരെയുള്ള സ്വാത്മചോദിതമായ സ്നേഹം വളർത്തിയെടുത്തിരിക്കുന്നതാണ് ഇതിന് കാരണം. അത് എന്തുകൊണ്ടാണ് അവർക്കത് സാധിക്കുന്നത്? അവര് ഭഗവാനോടുള്ള ഒരു സ്നേഹം വളർത്തിയെടുത്തു. അതാണ് അതിന് കാരണം. അവർ ഭഗവാനോടൊത്ത് ആത്മീയമായ പരമാനന്ദം അനുഭവിക്കാൻ അവർക്ക് സാധിക്കും. അപ്പൊ ഭഗവാനോടൊത്തിട്ട് ഒരു പരമാനന്ദം അനുഭവിക്കാനായിട്ട് അവർക്ക് സാധിക്കും. കാരണം അവരെന്ത് ചെയ്തു? ഭഗവാന് നേരെ എന്താ പറയണത്, ആ സ്നേഹം, സ്വാത്മചോദിതമായിട്ടുള്ള ഒരു സ്നേഹം ഭഗവാനോട് വളർത്തിയെടുത്തു. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാനോടൊത്ത് ആത്മീയമായിട്ട് ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് എവിടെ പോണത്? ബ്രഹ്മദീപ്തിയിലാണ് അവര്. ശ്രീമദ് ഭാഗവതത്തിൽ 10-ാം സ്കന്ധം 87 23-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, വേദമൂർത്തികൾ ഇങ്ങനെ പറയുന്നു: ഭഗവാനെ, യോഗികൾ അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കുന്നു. ധ്യാനിക്കുന്നു. അങ്ങനെ നിർവ്യക്തിക ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കുന്നു. അങ്ങയെ എതിർക്കുന്നവർ, അങ്ങയെ ശത്രുവായി കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ തന്നെ അതേ പൂർണ്ണത നേടുന്നു. കാമാതുരതരും അങ്ങയുടെ നാഗസദൃശ്യമായ കരങ്ങളാൽ ആശ്ലിഷ്ടരും ആയ ഗോപികൾക്കും ഇതേ പൂർണ്ണതയാണ് ലഭിക്കുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? 87-23 പറയുന്നത്, വേദമൂർത്തികൾ പറയുന്നതാണ് ഇവിടെ. അവരെന്താ പറയാ? ഭഗവാനെ, യോഗികൾക്കും അങ്ങയുടെ സ്ഥാനിക സ്വരൂപത്തെ ധ്യാനിക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് ബ്രഹ്മജ്യോതിയിൽ വിലയം പ്രാപിച്ച് ആത്മീയ പൂർണ്ണത കൈവരിക്കും. അങ്ങയെ എതിർക്കുന്നവർ, അങ്ങയെ ശത്രുവായി കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ തന്നെ അവർക്കും ആ പൂർണ്ണത നേടാനായിട്ട് സാധിക്കും. യോഗികള് എന്ത് ചെയ്യണം? ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട്, ഭഗവാന്റെ സ്വരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് അവർക്ക് പരിപൂർണത നേടാൻ സാധിക്കാണ്, കൈവരിക്കാനായിട്ട്. എന്നിട്ട് അവരെന്തിലാണ്? ബ്രഹ്മജ്യോതിസിൽ ലയിക്കാണ് യോഗികൾ. പിന്നെ അതേപോലെ തന്നെ ഭഗവാന്റെ ശത്രുവായിട്ട് കണക്കാക്കുന്നവർ ധ്യാനം കൂടാതെ അവരും എവിടേക്കാണ് എത്തുന്നത്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതിയിലേക്കാണ് എത്തുന്നത്, പൂർണ്ണത നേടാൻ സാധിക്കുന്നത്. അപ്പൊ കാമാതുരരും അങ്ങയുടെ നാഗസദൃശ്യമായ കരങ്ങളാൽ ആശ്ലിഷ്ടരുമായ ഗോപികമാർക്കും ഇതേ പരിപൂർണതയാണ് ലഭിക്കുന്നത്. അപ്പൊ ഗോപികമാർക്കും ഇതേ പരിപൂർണത തന്നെയാണ് ലഭിക്കുന്നത്. വേദവിജ്ഞാനത്തിന്റെ വിവിധ ഘടകങ്ങളുടെ ചുമതല വഹിക്കുന്ന ദേവന്മാരായ ഞങ്ങളാകട്ടെ ഗോപികളുടെ കാലടികൾ പിന്തുടരുന്നു. അപ്പൊ ഗോപികമാരുടെ കാലടികൾ പിന്തുടരുന്നതാണ് ആര്? ദേവന്മാര്. അങ്ങനെ അവർക്കു ലഭിക്കുന്ന പൂർണ്ണത ഞങ്ങളും പ്രതീക്ഷിക്കുന്നു. അപ്പൊ ആ പൂർണ്ണത തന്നെ ഇവർക്കും കിട്ടുന്നു, ഇവരും പ്രതീക്ഷിക്കുന്നു. പക്ഷെ അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ സൂര്യന്റെയും സൂര്യപ്രകാശത്തിന്റെയും ഉദാഹരണങ്ങൾ ഓർമ്മിക്കുക. അപ്പൊ അതേ പൂർണ്ണത എന്ന് പറയുമ്പോൾ എന്താണ്? സൂര്യനും സൂര്യപ്രകാശവും, സൂര്യന്റെ രശ്മി തന്നെയാണ് ഈ സൂര്യപ്രകാശം എന്ന് പറയുന്നത്. നിർവ്യക്തികവാദികൾക്ക് സൂര്യപ്രകാശം പോലുള്ള ബ്രഹ്മജ്യോതിയിൽ ലയിക്കാം. അതേസമയം പരമാത്മാവുമായി പ്രേമത്തിലായവർ ഗോലോക വൃന്ദാവനമാകുന്ന പരമധാമത്തിൽ പ്രവേശിക്കുന്നു. അപ്പൊ ബ്രഹ്മജ്യോതിയില് ലയിക്കാൻ സാധിക്കുന്നത് ആർക്കൊക്കെയാണ്? നിർവ്യക്തിഗതവാദികൾക്ക് സൂര്യപ്രകാശം പോലുള്ള ബ്രഹ്മജ്യോതിയിൽ ലയിക്കാൻ സാധിക്കും. പക്ഷെ പരമാത്മാവുമായിട്ട് പ്രേമത്തിലായവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഗോലോക വൃന്ദാവനമാകുന്ന ഭഗവാന്റെ പരമനാമമായ ഭഗവത് ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഈ ആത്മചോദിതമായിട്ടുള്ള പ്രേമം, ഗോപികമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് ലൈംഗിക വേഴ്ച എന്നല്ല അർത്ഥമാക്കുന്നത്. കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എല്ലാ ഭക്തർക്കും ഭഗവാന്റെ നേരെ ഒരു തരം അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. ഈ ആകർഷണത്തെ ചിലപ്പോൾ കാമാതുരത്വം എന്ന് വിളിക്കാറുണ്ട്. ഈ ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷമാണ് ഇവിടെ കാമം എന്ന് പറയുന്നത്. അപ്പൊ ഗോപികമാരുടെ കാമാതുരത്വം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തല്ല? ലൈംഗികമായ വീഴ്ച എന്നല്ല അർത്ഥാക്കുന്നത്. കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പൂർണ്ണതയുടെ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ ഭക്തന്മാരും എന്താണ്? ഭഗവാന്റെ നേരെ ഒരു തരം അനൈച്ഛിക ആകർഷണം ഉണ്ടാകും. അത്രയും മെയിൻ ആയിട്ട് ഒരു ആകർഷണം ഭഗവാനോട് എല്ലാവർക്കും ഉണ്ടാവും പൂർണ്ണതയിൽ എത്തിക്കഴിഞ്ഞാൽ.
ഈ ആകർഷണത്തെയാണ് ചിലപ്പോൾ എന്താണ് കാമാതുരത്വം എന്ന് വിളിക്കുന്നത്. ഈ ഒരു സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷമാണ് എന്ത് ഈ കാമം. അപ്പൊ അത് ആ കാമത്തിന്റെ പ്രത്യേകത എന്താണ്? ഭഗവാനെ സേവിക്കാനുള്ള ആഗ്രഹം, ആ അഭിലാഷമാണ് ഇവിടെ കാമം എന്ന് പറയുന്നത്. സവിശേഷമായ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള അദമ്യമായ അഭിലാഷം, അതാണ് ഇവിടെ പറയുന്നത് കാമം എന്ന് പറയുന്നത്. അപ്പൊ ഒരു സവിശേഷമായ പ്രത്യേക രീതിയിൽ ഭഗവാനെ സേവിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇവിടെ. ഇതിനാണ് നമ്മൾ ഈ കാമം എന്ന് പറയുന്നത്. ഭഗവാനെ അനുഭവിക്കാനുള്ള അഭിലാഷമാണ് ഈ കാമം എന്ന് തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ ആ രീതിയിൽ ഭഗവാനെ സേവിക്കാനുള്ള ഉദ്യമമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കേൾക്കുമ്പോ അനുഭവിക്കാനുള്ള അഭിലാഷമാണ് ഈ കാമം എന്ന് തോന്നാം. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? ഭഗവാനെ സേവിക്കാനുള്ള ഉദ്യമമാണ് എന്ന് പറയാം. ഭഗവാനെ സേവിക്കാനുള്ള ഒരു ഉദ്യമം. ഉദാഹരണത്തിന് ഒരാൾക്ക് ഗോപാലന്റെ ചങ്ങാതി എന്ന നിലയിൽ ഭഗവാനുമായി ബന്ധപ്പെടാനായിരിക്കും ആഗ്രഹം. അപ്പൊ ഒരു വ്യക്തിക്ക് ഭഗവാന്റെ ചങ്ങാതിയായിട്ട് ഇരിക്കാനായിരിക്കും ആഗ്രഹം. മേച്ചിൽ സ്ഥലങ്ങളിൽ പശുക്കളെ മേയ്ക്കുന്നതിൽ ഭഗവാനെ സഹായിക്കാനാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ അയാൾ എന്താ ആഗ്രഹിക്കുന്നത്? ഭഗവാന്റെ കൂടെ നടന്ന് ഭഗവാൻ ഗോക്കളുടെ നാഥനാണ്, അപ്പൊ ഗോക്കളെ ഒക്കെ മേയ്ക്കാനായിട്ട് സഹായിക്കുക, അതാണ് അയാൾ ആഗ്രഹിക്കുന്നത്. ഭഗവാന്റെ സൗഹൃദം അനുഭവിക്കാനാണിത് എന്ന് തോന്നും. എന്നാൽ യഥാർത്ഥത്തിൽ അതീന്ദ്രിയ ഗോക്കളെ നിയന്ത്രിക്കുന്നതിൽ അദ്ദേഹത്തെ സഹായിക്കുക എന്നതാണ് ആത്മചോദിതമായ പ്രേമം. അപ്പൊ നമുക്ക് തോന്നാം എന്താണ്? ഭഗവാന്റെ സൗഹൃദം അനുഭവിക്കാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത് തോന്നാം. പക്ഷെ അദ്ദേഹം ശരിക്കും എന്താ ആഗ്രഹിക്കുന്നത്? ആ അതീന്ദ്രിയമായിട്ടുള്ള ആ ഗോക്കളെ നിയന്ത്രിക്കുന്നതില് ഭഗവാനെ സഹായിക്കുക എന്നതാണ് ആത്മചോദിതമായ പ്രേമം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ കൂടെ ഇരിക്കാന്ന് മാത്രല്ല, അദ്ദേഹം ആഗ്രഹിക്കുന്നതാണ് ആ ഗോക്കളെ നിയന്ത്രിക്കുന്നതില് ഭഗവാനെ സഹായിക്കുക എന്നതാണ് ആ ആത്മചോദിതമായ പ്രേമം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ ഭോഗപരമായ ആകർഷണം ഭഗവാനെ ഹരേ കൃഷ്ണ. മാതാജി വായിക്കണോ? മാതാജി വായിച്ചോളൂ. മാതാജി വായിച്ചോളൂ. ഭോഗപരമായ ആകർഷണം. ഭഗവാനെ ഈ രീതിയിൽ സേവിക്കാനുള്ള ഉത്കട അഭിലാഷം വ്രജഭൂമിയിൽ കാണാം. ഇത് ഏറ്റവും പ്രകടമാകുന്നത് ഗോപികമാരിലാണ്. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഈ പ്രേമം അതീന്ദ്രിയവും ഉന്നതവുമാണ്. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ കർത്താവായ കവിരാജ കൃഷ്ണദാസൻ കാമാഭിലാഷവും സേവന മനോഭാവവും തമ്മിലുള്ള ഭേദം ഇങ്ങനെ വ്യക്തമാക്കുന്നു. ഒരാളിന്റെ വ്യക്തിപരമായ ഐന്ദ്രിക സംതൃപ്തനത്തിലാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ ഈ രീതിയിൽ സേവിക്കാനുള്ള ഉത്കടാഭിലാഷം വ്രജഭൂമിയിൽ കാണും നമുക്ക്. ഭഗവാനെ സേവിക്കുക, ഭോഗപരമായിട്ടുള്ള ആകർഷണം. ഇത് ഏറ്റവും പ്രകടമാകുന്നത് ആരിലാണ്? ഗോപികമാരിലാണ് നമുക്ക് ഇത് ഏറ്റവും കൂടുതൽ കാണുന്നത്. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം അതീന്ദ്രിയവും ഏറ്റവും ഉന്നതമായിട്ടുള്ളതാണ്. ആരുടെ? ഗോപികമാരുടെ പ്രേമം. അതിന്റെ ആഴം മനസ്സിലാക്കാൻ വേണ്ടി നാം അതിനെ കാമാഭിലാഷം എന്ന് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഗോപികമാരുടെ സ്നേഹമാണ് ഏറ്റവും ഉന്നതിൽ നിൽക്കുന്നത്. നമ്മൾ പഠിച്ചതാണത്. ശ്രീ ചൈതന്യ ചരിതാമൃതത്തിന്റെ കർത്താവായ കവിരാജ കൃഷ്ണദാസൻ കാമാഭിലാഷവും സേവന മനോഭാവവും തമ്മിലുള്ള ഭേദം ഇങ്ങനെ വ്യക്തമാക്കുന്നു. അപ്പൊ ഈ കാമാഭിലാഷവും സേവന മനോഭാവവും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ വ്യക്തമാക്കുന്നത്? ഒരാളിന്റെ വ്യക്തിപരമായ ഐന്ദ്രിയ സംതൃപ്തനത്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. വ്യക്തിപരമായ സംതൃപ്തിക്കാണ് എന്ത് പറയുന്നത്? കാമാഭിലാഷം പറയുന്നത്. ഒരാളുടെ വ്യക്തിപരമായ ഇന്ദ്രിയ സംതൃപ്തനത്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. ഇനി അടുത്തതോ വായിച്ചോളൂ മാതാജി. മാതാജി വായിക്കട്ടെ? ഞാൻ വായിച്ചോളൂ. അതീന്ദ്രിയാഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. പ്രിയപ്പെട്ടവരുടെ ഐന്ദ്രിയ സംതൃപ്തനം എന്നത് ഭൗതിക ലോകത്തിൽ ഇല്ല. എല്ലാവർക്കും വേണ്ടത് അവരവരുടെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ്. ഗോപികൾ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല. ഭഗവാന്റെ ഐന്ദ്രിയ സംതൃപ്തനം മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇങ്ങനെ ഒന്ന് ഭൗതിക ലോകത്ത് കാണുകയുമില്ല. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഹർഷോന്മത്തമായ പ്രേമത്തെ പണ്ഡിതന്മാർ വിശദമാക്കിയിരിക്കുന്നത് ഭൗതിക ലോകത്തെ കാമാഭിലാഷം പോലെ എന്നാണ്. എന്നാൽ ഒരിക്കലും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല. അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല താനും. ആ മനോഭാവത്തിന്റെ സർവാതിശയിത്വം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലെ ഒരു പദ്ധതിയായിട്ട് വേണം അത് കാണാൻ. ആ മനോഭാവത്തിന്റെ സർവാതിശായിത്വം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലെ
ഒരു പദ്ധതിയായിട്ട് വേണം അത് കാണാൻ. അപ്പൊ അതീന്ദ്രിയ അഭിലാഷം ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹമാണ്. നമ്മുടെ അതീന്ദ്രിയ അഭിലാഷം എന്ന് പറഞ്ഞാല് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹം. പ്രിയപ്പെട്ടവരുടെ ഐന്ദ്രിയ സംതൃപ്തനം എന്നത് ഭൗതിക ലോകത്തിലില്ല. അപ്പൊ പ്രിയപ്പെട്ടവരുടെ ഇന്ദ്രിയ സംതൃപ്തി എന്നത് എവിടെ ഇല്ല? ഭൗതിക ലോകത്തിലില്ല. എല്ലാവർക്കും വേണ്ടത് എന്താണ്? അവരവരുടെ ഐന്ദ്രിയ സംതൃപ്തി. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാന്ന് മാത്രമുള്ളത് എവിടെ? ഈ ഭൗതിക ലോകത്തില്. അല്ലാതെ പ്രിയപ്പെട്ടവരുടെ ഇന്ദ്രിയ സംതൃപ്തി ഈ ഭൗതിക ലോകത്തിൽ ആരും നോക്കുന്നില്ല, ആർക്കും ഇല്ല. ഗോപികമാർ സ്വന്തമായി ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ ഇന്ദ്രിയ സംതൃപ്തനം മാത്രമാണ് അവർ ലക്ഷ്യം. പക്ഷെ ഗോപികമാർ എങ്ങനെയാണ്? അവര് സ്വന്തമായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല, ഭഗവാന്റെ സംതൃപ്തി, ഇന്ദ്രിയ സംതൃപ്തി മാത്രമാണ് അവരുടെ ലക്ഷ്യം. ഇങ്ങനെ ഒന്ന് ഭൗതിക ലോകത്ത് കാണുകയില്ല. അപ്പൊ ഇതെവിടെ കാണാൻ സാധിക്കില്ല? ഈ ഭൗതിക ലോകത്തിൽ കാണാൻ സാധിക്കില്ല. എല്ലാവരും എന്താണ്? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷപ്പെടുത്താനാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത്. കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഹർഷോന്മത്തമായ പ്രേമത്തെ പണ്ഡിതന്മാർ വിശദമാക്കിയിരിക്കുന്നത് ഭൗതിക ലോകത്തെ കാമാഭിലാഷം പോലെയാണ്. അപ്പൊ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ ഒരു പ്രേമത്തെ പണ്ഡിതന്മാര് എങ്ങനെയാണ് മനസ്സിലാക്കി തന്നിരിക്കുന്നത്? ഭൗതിക ലോകത്ത് കാണുന്ന കാമാഭിലാഷം പോലെ എന്നാണ്. എന്നാൽ ഒരിക്കലും അക്ഷരാർത്ഥത്തിൽ അങ്ങനെയല്ല. പക്ഷെ ഒരിക്കലും എങ്ങനെയല്ല, ആ രീതിയിലല്ല. അക്ഷരാർത്ഥത്തിൽ അത് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല താനും. പക്ഷെ ശരിക്കും അത് നമുക്ക് മനസ്സിലാക്കാനും വ്യാഖ്യാനിക്കാനും പാടില്ല. കാരണം അവരുടെ മനോഭാവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഏറ്റവും ഉയർന്ന ലെവലാണ്. ആ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നുണ്ടാവില്ല, ബുദ്ധിമുട്ടായിരിക്കും. ആ മനോഭാവത്തിന്റെ സർവാതിശായിത്വം മനസ്സിലാക്കാനുള്ള ശ്രമത്തിലെ ഒരു പദ്ധതിയായിട്ട് വേണം അത് കാണാനായിട്ട്. അപ്പൊ ഈ കാമാഭിലാഷം എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു പദ്ധതി, അങ്ങനെ ആയിട്ട് വേണം നമ്മൾ കാണാനായിട്ട്. അല്ലാതെ ഒരിക്കലും ഭക്തർ, അതായത് ഗോപികമാരുടെ എന്താ പറയുന്നത് ഇവിടെ? ഗോപികമാരുടെ ഭഗവാനോടുള്ള പ്രേമം, ഗോപികമാരുടെ ഒരു ഭക്തി എങ്ങനെയല്ല എന്നാ പറയുന്നത്? കാമാഭിലാഷം എന്ന് പറയുന്നത് നമ്മള് ഭൗതിക ലോകത്തെ കാമാഭിലാഷം പോലെയാണെന്ന് പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്ന ഒരു പദ്ധതി ആയിട്ടാണ് അതിനെ കാണേണ്ടത്. ഒരിക്കലും നമ്മൾ എങ്ങനെ കാണാൻ പാടില്ല? നമ്മൾ അതിനെ ഭൗതികമായ രീതിയിൽ നമ്മൾ കാണാൻ പാടില്ല. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു പദ്ധതി, അങ്ങനെയായിട്ട് വേണം അതിനെ കണക്കാക്കാനായിട്ട്. അല്ലാതെ അതിനെ വ്യാഖ്യാനിക്കാനും പാടില്ല, മനസ്സിലാക്കാനല്ലാത്ത രീതിയിൽ മനസ്സിലാക്കാനോ വ്യാഖ്യാനിക്കാനോ പാടില്ല. അത് കാരണം അത്രയും സർവാതിശയായിത്വം അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു പദ്ധതിയായിട്ട് നമ്മൾ എന്ത് പറഞ്ഞിരിക്കുന്നത്? കാമാഭിലാഷം എന്ന് പറഞ്ഞിരിക്കുന്നത്. ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാർ ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവർ ഗോപികമാരുടെ കാലടികളെ പിന്തുടരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഉദ്ധവരുടെ നിലവാരത്തിലുള്ള മഹാഭക്തന്മാര് ഭഗവാന്റെ ഉറ്റ സുഹൃത്തുക്കളാണ്. അവര് ആരുടെ കാലടികൾ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്? ഗോപികമാരുടെ കാലടികളെ പിന്തുടരാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ കൃഷ്ണനോടുള്ള ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമല്ലെന്ന് വ്യക്തം ആണെങ്കിൽ ഉദ്ധവർ എങ്ങനെ അവരുടെ കാലടികളെ പിന്തുടരാൻ കൊതിക്കും? ഇപ്പൊ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഗോപികമാരുടെ പ്രേമം കാമാഭിലാഷമല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അങ്ങനെയാണെങ്കിൽ ഉദ്ധവരും അവരുടെ കാലടികളെ പിന്തുടരില്ല. ഭഗവാൻ ചൈതന്യനാണ് മറ്റൊരു ഉദാഹരണം. സന്യാസ വൃത്തി സ്വീകരിച്ച ശേഷം സ്ത്രീകളുമായുള്ള ബന്ധം അദ്ദേഹം കർശനമായും ഒഴിവാക്കിയിരുന്നു. എന്നിട്ടും കൃഷ്ണാരാധനയിൽ ഗോപികമാരുടെ സങ്കല്പത്തെക്കാൾ ശ്രേഷ്ഠമായി മറ്റൊന്നുമില്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അപ്പൊ അതേപോലെ തന്നെ രണ്ടാമത്തെ ഉദാഹരണം ചൈതന്യ മഹാപ്രഭു. സന്യാസം സ്വീകരിച്ചതിന് ശേഷം സ്ത്രീകളുമായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരു ബന്ധവും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. കർശനമായിട്ടും സ്ത്രീകളെ മുഴുവനായിട്ട് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നിരുന്നാലും കൃഷ്ണന്റെ ആരാധനയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഏറ്റവും ശ്രേഷ്ഠരായിട്ടുള്ളത് ഗോപികമാരുടെ ഭാവമാണെന്ന് ആണ് അദ്ദേഹം നമുക്ക് പറഞ്ഞു പഠിപ്പിച്ചു തന്നിരിക്കുന്നത്. കാമാഭിലാഷം കൊണ്ട് പ്രേരിതരായെന്ന പോലെ ഗോപികമാരുടെ വായിച്ചോ. കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായാൽ എന്ന പോലെ ഉള്ള ഗോപികമാരുടെ ഭഗവത് ആരാധനാ രീതി ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നുണ്ട്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത അണുപോലും ഭൗതികമല്ലെന്ന് ഈ ഒറ്റക്കാര്യം തന്നെ വ്യക്തമാക്കുന്നു. അതീന്ദ്രിയ നിലയിൽ എത്താത്ത ഒരാൾക്കും ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുക എളുപ്പമല്ല. എന്നാൽ സാധാരണ യുവതീ യുവാക്കൾ തമ്മിലുള്ള ബന്ധം പോലെ തോന്നിക്കുന്നതിനാൽ
പലപ്പോഴും അത് ഭൗതിക ലോകത്തിലെ അത്യന്ത സാധാരണമായ ലൈംഗിക വീഴ്ചയായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു പോകുന്നു. ഹരേ കൃഷ്ണ. കാമാഭിലാഷം കൊണ്ട് പ്രേരിതമായാൽ എന്ന പോലെയുള്ള ഗോപികമാരുടെ ഭഗവത് ആരാധന രീതി ചൈതന്യ മഹാപ്രഭു മുക്തകണ്ഠം പ്രകീർത്തിക്കുന്നുണ്ട്. ഇപ്പൊ ഗോപികമാരുടെ ആരാധന രീതിയെ കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട്. ഗോപികമാർക്ക് കൃഷ്ണനോടുള്ള ആകർഷണം കാമാതുരമാണെന്ന് തോന്നുമെങ്കിലും ആ കാമാതുരത അണുപോലും ഭൗതികമല്ലെന്ന് ഈ ഒറ്റ കാര്യം തന്നെ വ്യക്തമാക്കുന്നു. ആ കാമാതുരത എന്ന് പറയുന്നത് ഒരിക്കലും എങ്ങനെയല്ല, ഭൗതികമായിട്ടുള്ളതല്ല. അതീന്ദ്രിയമായ നിലയിൽ എത്താത്ത ഒരാൾക്കും ഗോപികമാരും കൃഷ്ണനും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സാധാരണക്കാർക്ക് ആർക്കും എന്ത് സാധിക്കില്ല? ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള ആ ഒരു ബന്ധത്തെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അവർക്കാർക്കും അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള ആ ബന്ധം മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. എന്നാൽ സാധാരണ യുവതി യുവാക്കൾ തമ്മിലുള്ള ബന്ധം പോലെ തോന്നിക്കുന്നതിനാൽ പലപ്പോഴും അത് ഭൗതിക ലോകത്തിലെ അത്യന്ത സാധാരണമായ ലൈംഗിക വീഴ്ചയായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ടു പോകുന്നു. അപ്പോ മനസ്സിലാക്കാത്തത് കൊണ്ട് സാധാരണക്കാർ എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ഭൗതിക ലോകത്തിലുള്ള ആ കാമാതുരതയായിട്ടാണ് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യപ്പെട്ട് പോകുന്നത്. ഹരേ കൃഷ്ണ, വായിച്ചോളൂ. നിർഭാഗ്യവശാൽ കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ബന്ധങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയാത്തവർ ഈ പ്രേമബന്ധത്തെ തികച്ചും ഭൗമമായ ഇടപാടുകളാണെന്ന് കണക്കാക്കും. അതിന്റെ ഫലമായി അവർ അതിനെ കാമാസക്തമായതെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നേരെ മറിച്ച് കുബ്ജയുടെ കാമം ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. ഹർഷോന്മാദത്തോടെ കൃഷ്ണനെ ആഗ്രഹിച്ച ഒരു കൂനിയാണ് കുബ്ജ. അവളുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗമമായിരുന്നു. അതുകൊണ്ട് അത് ഗോപികമാരുടേതുമായിട്ട് താരതമ്യം ചെയ്തുകൂടാ. അവളുടെ പ്രേമത്തെ കാമപ്രായം എന്നേ പറയാനാകൂ. ഹരേ കൃഷ്ണ. ഭാഗ്യവശാല് കൃഷ്ണനും ഗോപികമാരും തമ്മിലുള്ള ബന്ധങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് കഴിയാത്തവർ ഈ പ്രേമബന്ധത്തെ തികച്ചും ഭൗമമായ ഭൗതികമായ ഇടപാടുകൾ എന്ന് കണക്കാക്കും. അതിന്റെ ഫലമായിട്ട് അവർ അതിനെ കാമാസക്തമായതെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ ഭഗവാനും ഗോപികമാരും തമ്മിലുള്ള ബന്ധം ആതീന്ദ്രിയമായ സ്വഭാവം മനസ്സിലാക്കാത്തവര് അതിനെ ഭൗതികമായ രീതിയിൽ വ്യാഖ്യാനിക്കും. അപ്പൊ അതിനെ കാമാസക്തമായതെന്ന് ചിത്രീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. പക്ഷെ കുബ്ജയുടെ എന്താ പറയുന്നത്? ഇപ്പൊ ഭഗവാന്റെയും ഗോപികമാരുടെയും അതീന്ദ്രിയമായിട്ടുള്ള ഒരു പ്രേമഭാവമാണ്. പക്ഷെ കുബ്ജയുടെ കാമം ഏതാണ്ട് കാമാഭിലാഷമായിട്ടാണ് പണ്ഡിതന്മാർ വിശേഷിപ്പിക്കുന്നത്. ഹർഷോന്മാദത്തോടെ കൃഷ്ണനെ ആഗ്രഹിച്ച ഒരു കൂനിയാണ് കുബ്ജ. അവളുടെ കൃഷ്ണപ്രേമം മിക്കവാറും ഭൗതികമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഗോപികമാരുമായിട്ട് താരതമ്യം ചെയ്തുകൂടാ. കുബ്ജയുടെ പ്രേമത്തെ എന്തായിട്ടാണ് പറഞ്ഞത്? ആ കാമപ്രായം എന്നാണ് പറയാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ കുബ്ജ അറിയല്ലേ, കുബ്ജ എന്ന് പറഞ്ഞൊരു കൂനിയായിരുന്നു. ഭഗവാനോട് വളരെയധികം ഭഗവാന്റെ ആ സൗന്ദര്യത്തില് ആകർഷണം വന്നതായിരുന്നു അല്ലെ. അപ്പൊ അത് കുബ്ജേനെ എന്താ പറയുന്നത്? അത് ഭൗതികമായിട്ട് തന്നെയാണ് പറയുന്നത്. ഭൗതികമായിട്ടായിരുന്നു എന്ന് പറയുന്നത്. അതൊരിക്കലും അതീന്ദ്രിയമല്ല. ഗോപികമാരുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞില്ലത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताई गौर प्रमानंदे. हरि बोल. हरे कृष्ण. क्वेश्चन आंसर നോക്കാം ഇതിന്റെ. എന്താ ക്വസ്റ്റ്യൻ കണ്ടോ? രാഗാനുഗം എന്നാൽ എന്താണ്? രാഗാനുഗം കൃഷ്ണനോടുള്ള വൃന്ദാവനത്തിലെ കൃഷ്ണന്റെ സുഹൃത്തുക്കളോട് കൃഷ്ണനുമായുള്ള ബന്ധം, അതാണോ മാതാജി? അതെ, വൃന്ദാവനത്തില് ഉള്ള കൃഷ്ണന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ കാണുന്ന ആ സ്വാത്മചോദിതമായ ബന്ധം ഉണ്ടല്ലോ, അതിനെ നമുക്ക് എന്തു പറയാം? രാഗാനുഗം. രാഗാനുഗ ഭക്തി രണ്ടായിട്ട് വിഭജിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഭോഗപരമായ ആകർഷണം, മറ്റും കിട്ടിയിട്ടില്ല. രണ്ടാമത്തത് ബന്ധുത എന്നാ പറയുന്നത്. ഒന്ന് ഭോഗപരമായിട്ടുള്ളതും രണ്ടാമത്തത് ബന്ധുത. ഭാഗവതം 7:1-30 നാരദ മഹർഷി യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുന്നത് എന്താണ്?
ഇന്ദ്രിയമായ സുഖഭോഗ വംശ ഭഗവാനോടുള്ള അസൂയ, അതന്നെ. ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം എന്നീ കാരണങ്ങളാൽ ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാർ അനേകമുണ്ട് എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പൊ പറഞ്ഞ ഫസ്റ്റത്തെ ഭോഗപരമായ ആകർഷണം കൊണ്ട്, ഭഗവാനോടുള്ള അസൂയ, ഭഗവാനിലുള്ള ഭയം, അദ്ദേഹവുമായി ബന്ധപ്പെടാനുള്ള അഭിലാഷം, ഈ കാരണം കൊണ്ട് ഭഗവാനിൽ ആകൃഷ്ടരാകുന്ന ഭക്തന്മാര് അനേകമുണ്ടെന്നാണ് യുധിഷ്ഠിരനോട് നാരദ മഹർഷി പറയുന്നത്. ഭഗവാനോടുള്ള ആകർഷണത്തിന് വിവിധ ഉദാഹരണങ്ങൾ എങ്ങനെയാണ്? ഭോഗാകർഷണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ആത്മചോദിതമായ പ്രേമത്തിന്റെ ഉദാഹരണം ഗോപികമാരുടെ പ്രേമം. ഗോപികമാർക്ക് ഭഗവാനോട് ആ പ്രേമഭാവത്തില്. പിന്നെ കംസനും കൃഷ്ണനും ഭയം കൊണ്ടാണ്. കംസന് കൃഷ്ണനോടുണ്ടായ ആകർഷണം എന്തെങ്ങനെയാണ്? ഭയം കൊണ്ട്. ശിശുപാലന് കൃഷ്ണനോട് അസൂയ കൊണ്ട്. ശിശുപാലന് ഭഗവാനോട് അസൂയ കൊണ്ട്. പിന്നെ യദുവംശത്തിലുള്ളവര് ബന്ധുത്വത്തിന്റെ പേരിൽ കൃഷ്ണനെ സദാ ചിന്തിച്ചിരുന്നത്. രണ്ടാമത്തെ നമ്മൾ പറഞ്ഞില്ലേ, രണ്ടു തരത്തിലല്ലേ പറഞ്ഞ, ഭോഗപരമായിട്ടുള്ളതും ഒന്ന് ബന്ധുത എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതാണ് പറഞ്ഞ ബന്ധുത്വത്തിന്റെ പറഞ്ഞത്. യദുവംശത്തിലുള്ളവര്, യദുവിന്റെ അനന്തരഗാമികള് ബന്ധുത്വത്തിന്റെ പേരിലാണ് കൃഷ്ണനെ സദാ ചിന്തിച്ചു കൊണ്ടിരുന്നത്. ബന്ധുത്വത്തിന്റെ പേരിലാണ് യദുവംശത്തിലുള്ളവര് ഭഗവാനെ ചിന്തിച്ചു കൊണ്ടിരുന്നത്. നിർവ്യക്തികവാദികളുടെയും വ്യക്തിവാദികളുടെയും നേട്ടങ്ങൾ എന്തെല്ലാം? നിർവ്യക്തിവാദികൾ ബ്രഹ്മചൈതന്യത്തില് എത്തിച്ചേരുകയുള്ളൂ. വ്യക്തിവാദികൾ ഭഗവാനെ സാക്ഷാത്കരിക്കും. നിർവ്യക്തിവാദികൾക്കും വ്യക്തിവാദികൾക്കും നിർവ്യക്തിത ബ്രഹ്മം വരെയോ പ്രവേശനം ലഭിക്കും. അങ്ങനെ എഴുതിയാൽ മതിയോ? പ്രവേശനം ലഭിക്കൂ. വ്യക്തികവാദികൾക്കും ദൈവവിരോധികൾ ആണ് പറഞ്ഞത്. എന്താ? നിർവ്യക്തിവാദികളുടെയും വ്യക്തിവാദികൾ അല്ലെ? മാത്രം നിർവ്യക്തിവാദികൾക്ക് നിരീശ്വരവാദികളാണ് ഈശ്വരന് തുല്യനാണ് എന്ന് അവർ വിചാരിക്കുന്നു. ഈശ്വരന് തുല്യനാണ് നിർവ്യക്തിവാദികളെന്ന് അവര് നടിച്ചു നടക്കുന്നു. അതായത് ഇവിടെ വ്യക്തിവാദികളും വ്യക്തിവാദികളുടെ വ്യത്യസ്തമായ നേട്ടങ്ങളെ വിവരിക്കുകയാണ് ശ്രീ രൂപഗോസ്വാമി 158 പേജിൽ. പൊതുവെ പറഞ്ഞാല് നിർവ്യക്തിവാദികൾക്കും ദൈവവിരോധികൾക്കും നിർവ്യക്തിക ബ്രഹ്മം വരെ അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? പ്രവേശിക്കാൻ സാധിക്കുള്ളൂ. ബ്രഹ്മം വരെ പോകാനായിട്ട് അവർക്ക് പറ്റുള്ളൂ. ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ, അപ്പോൾ അതും എപ്പ ആത്മീയ പൂർണ്ണത പ്രാപിച്ചാൽ മാത്രം. ദൈവവിരോധികളാണ് ഇവര്. രണ്ട് നിർവ്യക്തികവാദികള് ദൈവവിരോധികളാണ്. കാരണം ഭഗവാന്റെ ബദ്ധ ശത്രുക്കൾക്കും നിർവ്യക്തികവാദികൾക്കും ബ്രഹ്മജ്യോതിയുടെ നിർവ്യക്തിക ദീപ്തി വരെയേ പ്രാപിക്കാനാകൂ. രണ്ടും ഒരേ വിഭാഗത്തിൽ പെടാണ്. 157 പറഞ്ഞിട്ടുണ്ട്. നിർവ്യക്തിവാദികളും ദൈവവിരോധികളും ഈശ്വരങ്കലേക്ക് ആകർഷിക്കപ്പെട്ടതുകൊണ്ട് അവർക്ക് ദൈവരാജ്യത്തിൽ പ്രവേശനം ലഭിക്കുന്നു. പക്ഷെ അവർക്ക് വൈകുണ്ഠ ലോകത്തിൽ അഥവാ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ പ്രവേശനം അനുവാദമില്ല. പിന്നെ ചിലപ്പോൾ നിർവ്യക്തികവാദികൾ ക്രമേണ ഭഗവാനെ കുറിച്ചുള്ള വ്യക്തിസങ്കല്പത്തിലേക്ക് സ്വയം ഉയർത്തപ്പെട്ടു എന്ന് വരാം. അനേക ജനന മരണങ്ങൾക്ക് ശേഷം ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ. ഇതെന്ത് ചോദിച്ചിരിക്കുന്ന നേട്ടങ്ങളില് രണ്ടിന്റെ. ഇനി അടുത്തത് കാമാഭിലാഷം അതീന്ദ്രിയാഭിലാഷം എന്താണ്? കാമാഭിലാഷം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ടുള്ള ഇന്ദ്രിയ സംതൃപ്തനത്തിനാണ് കാമാഭിലാഷം എന്ന് പറയുന്നത്. അതീന്ദ്രിയാഭിലാഷം എന്ന് പറഞ്ഞാല് കൃഷ്ണനുമായുള്ള ബന്ധത്തിന്റെ സവിശേഷ ഭാവം. ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സംതൃപ്തിപ്പെടുത്താനുള്ള ആഗ്രഹത്തിന് അതീന്ദ്രിയാഭിലാഷം എന്ന് പറയുന്നത്. ഒന്ന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നു, മറ്റേത് ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്നു. ഭഗവാനെ സേവിക്കുന്നത്.